നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു എപ്പിസോഡാണ്, സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുറേയധികം കാലമായിട്ട് ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ചിക്കൻ വേസ്റ്റ് ഷ്രെഡിംഗ് എന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ വളരെയധികം കമന്റുകൾ എനിക്ക് കിട്ടി, വളരെ നല്ല വ്യൂസ് ആണ് വരുന്നത്, നല്ല രീതിയിൽ അത് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ വന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു ഷ്രെഡിംഗ് മാത്രമായിരുന്നു. അതിനെ മുമ്പോട്ട് പോയി അതൊരു മിനറൽ ആക്കിയെടുക്കാൻ, വളമാക്കിയെടുക്കാനോ വേറെന്തെങ്കിലും ഒരു ബൈ പ്രോഡക്റ്റ് ആക്കിയെടുക്കാനോ ഉള്ള ഒരു സംഭവം അതിനകത്ത് പറഞ്ഞിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് അതിനുള്ള ആ ഒരു വിവര സാങ്കേതികത്വം കിട്ടിയിരുന്നില്ല. കാരണം ഞാൻ പലരോടും അന്വേഷിച്ചു, പലയിടത്തും അന്വേഷിച്ചു, പക്ഷെ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വലിയ ഒരു വസ്തുത തന്നെയാണ്. ഇന്നിപ്പോ എന്റെ സന്തോഷത്തിന്റെ കാരണം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കഴിഞ്ഞു. ചിക്കൻ വേസ്റ്റ് വളമാക്കി മാറ്റാനുള്ള, ഇല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ ആക്കി മാറ്റാനുള്ള സാങ്കേതിക വശം അല്ലെങ്കിൽ സാങ്കേതികത്വം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്നിവിടെ. സാധാരണഗതിയിൽ ഈ ഒരു ബിസിനസ്സിലോട്ട് വരുന്നവർക്ക് ഏറ്റവും പ്രശ്നമായിട്ട് വരുന്ന ഒരു സംഭവം എന്നുള്ളത് ദുർഗന്ധമാണ്. ആ ദുർഗന്ധം മാറ്റിക്കൊണ്ട് എങ്ങനെ നല്ല രീതിയിൽ അത് ഒരു വളമാക്കി മാറ്റാം, ഇല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ ആക്കി മാറ്റാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത്, ഇങ്ങനെ ഒരു മെഷീൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, മെഷീൻ മാനുഫാക്ചർ ചെയ്യുന്ന, മെഷീൻ എറക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഇന്ന് കേരളത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് സുമൻ താക്കോൽക്കാർ. അദ്ദേഹം തൃശൂർ സ്വദേശിയാണ്, ഇരിങ്ങാലക്കുട സ്വദേശിയാണ്, ഔട്ടത്തൂർ ആണ് അദ്ദേഹത്തിന്റെ സ്ഥലം. അവിടെ അദ്ദേഹത്തിന് വളരെ വലിയൊരു പ്ലാന്റ് ഉണ്ട്, മെഷീൻ ഉണ്ടാക്കുന്നത്. അതുകൂടാതെ തന്നെ അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം 14 പ്ലാന്റുകളോളം ഓൾറെഡി ഇറക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് എൻക്വയറിയുമായിട്ട് ചെല്ലുന്ന ഓരോ വ്യക്തിയെയും കാര്യകാരണ സഹിതം പറഞ്ഞ് അദ്ദേഹം പഠിപ്പിക്കും. അതിന്റെ പ്ലസ്, അതിന്റെ മൈനസ്, രണ്ട് കാര്യങ്ങളും അദ്ദേഹം പഠിപ്പിക്കും. അതിനുശേഷം അവർക്ക് അത് വേണമോ വേണ്ടയോ എന്ന് ചിന്തിക്കാനുള്ള സാവകാശവും കൊടുക്കും. അദ്ദേഹത്തോട് മെഷീൻ മേടിക്കണമെന്നോ അദ്ദേഹത്തിന്റെ മെഷീൻ ഇറക്ട് ചെയ്യണമെന്നോ അദ്ദേഹം ഒരിക്കലും പറയാറില്ല. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. എവിടെ നിന്ന് വേണമെങ്കിലും മെഷീൻ വരുത്തി കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കുറച്ച് മുമ്പോട്ട് കേൾക്കാം. പക്ഷെ ഞാൻ ഒന്ന് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. പിന്നെ ഈ മെഷീനറികളിൽ MS-ഉം SS-ഉം ഉണ്ട്. MS എന്ന് പറയുമ്പോൾ മൈൽഡ് സ്റ്റീൽ, SS എന്ന് പറയുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ. എപ്പോഴും സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മെഷീനറി തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മൈൽഡ് സ്റ്റീൽ ആകുമ്പോൾ കോഴി മാലിന്യത്തിൽ ഈർപ്പത്തിന്റെ അംശം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മൈൽഡ് സ്റ്റീലിന്റെ മെഷീൻസ് വളരെ വേഗം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. MS കൊടുക്കുന്ന കമ്പനികൾ നാട്ടിലും അല്ല പുറത്തും ഇപ്പോഴും ഉണ്ട്. പിന്നെ മെഷീൻ ഇറക്ട് ചെയ്യുന്ന കൂടെ തന്നെ, ഇറക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട പല കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വോയിസ് ഓവറിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത് മുഴുവൻ കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. കോഴിമാലിന്യ സംസ്കരണ വ്യവസായത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുമൻ താക്കോൽക്കാരൻ. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റാ മെറ്റീരിയൽ അവൈലബിലിറ്റി, കോഴിമാലിന്യത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക. 2, 100 മീറ്റർ ചുറ്റളവിൽ വീടുകളില്ലാത്ത ഒരു ലൊക്കേഷൻ കണ്ടെത്തുക. 3, ഇലക്ട്രിസിറ്റി അവൈലബിലിറ്റി. 4, നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് ആ മെഷീൻ മേടിക്കണമെന്ന് വെച്ചാൽ അവർ കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് പോയി കണ്ട് വിലയിരുത്തുക. അത് ശരി പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ, ഇയാൾ സർവീസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ, ഈ പറഞ്ഞ ക്വാണ്ടിറ്റി അതിൽ റൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. മെഷീനറിയുടെ പല ടൈപ്പ് മെഷീനുകളുണ്ട്. SS, MS എന്ന് പല ടൈപ്പ് മെഷീനുകളുണ്ട്. ഈ മെഷീൻ്റെ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തിയതിനു ശേഷം ഇൻവെസ്റ്റ്മെന്റ് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മാർക്കറ്റിംഗ്, വളമുണ്ടാക്കുന്ന രീതിയുണ്ട്, പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്ന രീതിയുണ്ട്. വളമാണെങ്കിൽ മാർക്കറ്റിൽ വിൽക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പ്രോട്ടീൻ പൗഡർ ആണെങ്കിൽ മാർക്കറ്റിൽ വിറ്റ് തീർക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ വിറ്റ് തീർക്കാൻ പറ്റും. കോഴി വേസ്റ്റ് ഇത് കാലങ്ങളായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന പലവരുടെ കയ്യിലാണ് ഈ മാർക്കറ്റ് ആൾറെഡി ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി നടത്തണം. കോഴി വേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള കാര്യം നിങ്ങളുടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്, അഥവാ ഒരു ദിവസം 2 ടണ്ണ് നിങ്ങൾ കപ്പാസിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു മെഷീനറി ഇടുന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങൾക്ക് 1 ടണ്ണെങ്കിലും ലഭിക്കുമോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യം ലൊക്കേഷനാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 100 മീറ്റർ ചുറ്റളവിൽ വീടുകൾ ഉണ്ടാവാൻ പാടില്ല. ഗവൺമെന്റ് റൂള് പ്രകാരം ചിക്കൻ വേസ്റ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ് റെഡ് കാറ്റഗറിയിൽ പെട്ടതാണ്. അതിൽ
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ 50 മീറ്ററാണ് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ 100 മീറ്റർ ശ്രദ്ധിക്കണം. 100 മീറ്ററിൽ വീടുകൾ ഇല്ലാത്ത ഒരു ലൊക്കേഷൻ നിങ്ങൾ കണ്ടെത്തണം. 3, ഇലക്ട്രിസിറ്റി അവൈലബിലിറ്റി. 4, നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് ആ മെഷീൻ മേടിക്കണമെന്ന് വെച്ചാൽ അവർ കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് പോയി കണ്ട് വിലയിരുത്തുക. അത് ശരി പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ, ഇയാൾ സർവീസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ, ഈ പറഞ്ഞ ക്വാണ്ടിറ്റി അതിൽ റൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. മെഷീനറിയുടെ പല ടൈപ്പ് മെഷീനുകളുണ്ട്. SS, MS എന്ന് പല ടൈപ്പ് മെഷീനുകളുണ്ട്. ഈ മെഷീൻ്റെ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷം ഇൻവെസ്റ്റ്മെന്റ് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കിട്ടുന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് മെഷീനിൽ നമ്മൾ വേസ്റ്റ് കൺവെയർ വഴി ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ 5 hours കഴിഞ്ഞ് ഒരു മോയ്സ്ചർ കണ്ടന്റ് അനുസരിച്ചിട്ട് 5 to 6 മണിക്കൂറിനുള്ളിൽ നമുക്ക് ചിക്കൻ മീൽ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ലഭിക്കും. അതിൽ നിന്നും ഫാറ്റ് വേർതിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ ഫാറ്റ്, പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്ന 2 ഉൽപ്പന്നം കിട്ടും. ഈ 2 പ്രോഡക്റ്റും ഞങ്ങൾ ബൈബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ബൈബാക്ക് ചെയ്യുന്നതാണ്. അത് മാർക്കറ്റിൽ 26 തൊട്ട് 27 വരെ മാർക്കറ്റിൽ വിലയുണ്ട്. ഞങ്ങൾ ബൈബാക്ക് ഗ്യാരണ്ടി കൊടുത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ബൈബാക്ക് ചെയ്യുമ്പോൾ 18 രൂപയ്ക്ക് ഞങ്ങൾ ബൈബാക്ക് ചെയ്യും. അതുകൂടാതെ നിങ്ങൾക്ക് എത്ര വർഷത്തേക്കാണ് നിങ്ങൾ പ്രോഡക്റ്റ് നമുക്ക് തരുന്നോ അത്രയും വർഷം നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി മെഷീനറിക്ക് ഉണ്ടാവും. മെഷീനറി ഡീറ്റെയിൽസ്. B600 എന്ന് പറയുന്ന മോഡലിൽ നിങ്ങൾക്ക് ഒരു ദിവസം 2000 കിലോ വരെ വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് സൈസ് എന്ന് പറയുന്നത് B1250. 1250 നിങ്ങൾക്ക് ഒരു ദിവസം 4 ടണ്ണ് വരെ വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് സൈസ് എന്ന് പറയുന്നത് B2500. അതിനകത്ത് നിങ്ങൾക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് 8 ടണ്ണ് വരെ വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ കഴിയും. ഈ 8 ടണ്ണ് വരെ ഉള്ള ഈ 3 മോഡലും നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് 1000 സ്ക്വയർ ഫീറ്റിന്റെ ഷെഡും 1000 സ്ക്വയർ ഫീറ്റിന്റെ ഗോഡൌണും മതിയാവും. മെഷീനറി മേടിക്കുമ്പോൾ ഞങ്ങൾ മെഷീൻ വന്ന് എറക്ഷൻ ചെയ്ത് അതിൽ നിന്നും എൻഡ് പ്രോഡക്റ്റ് ഞങ്ങൾ എടുത്ത് തരും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷെഡ് പണിയൽ, സിവിൽ വർക്ക്, ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്ക് കസ്റ്റമറുടെ സ്കോപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു നന്മയുള്ള മനുഷ്യനെയാണ് ഞാൻ ഈ വോയിസ് ഓവറിൽ കേട്ടത്. അദ്ദേഹം പറയുന്നത് ബിസിനസ് അല്ല, പകരം അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാൻ തയ്യാറായിട്ടുള്ളവരെ ഒരു പരിധി വരെ നെഗറ്റീവാക്കി ഈ ബിസിനസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആ ബിസിനസ്സിലോട്ട് എടുത്തു ചാടി പണം കളയുന്നവർ ഏറെയുണ്ട്. അങ്ങനെ ആർക്കും സംഭവിക്കരുത് എന്ന് എനിക്ക്, എന്റെ ടീമിന്, എന്റെ ചാനലിന് നിർബന്ധമുണ്ട്. അതുപോലെ തന്നെ നിർബന്ധമുള്ള ഒരു വ്യക്തിയാണ് സുമൻ താക്കോൽക്കാരൻ. അദ്ദേഹവും മറ്റുള്ളവരെ വഞ്ചിച്ച് കബളിപ്പിച്ച് അദ്ദേഹത്തിന്റെ മെഷീനറി വിൽക്കാൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. നന്മയുടെ ഒരു ഭാഗം എടുത്തു കാണിക്കുന്നു. ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കാം, ആവശ്യമില്ലാത്തവർക്ക് വിട്ടുകളയാം. ഏത് നിമിഷവും സുമൻ താക്കോൽക്കാരന്റെ നമ്പർ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അദ്ദേഹത്തിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഇമെയിൽ ID എല്ലാം കൊടുക്കുന്നുണ്ട്. ഏത് നിമിഷവും ബന്ധപ്പെടാൻ നിങ്ങൾക്ക് ഒരു തവണ കിട്ടിയെങ്കിൽ 2 or 4 തവണ വിളിക്കുക. ബിസി ആയിട്ടുള്ള മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കുക. വിളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിസിറ്റ് ചെയ്യുക, അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുക. അദ്ദേഹത്തിന് അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം ആദ്യം നമ്മളുടെ പ്രൊഡക്ഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരും. അതുകൂടാതെ അദ്ദേഹം ഇറക്ട് ചെയ്ത ഏതെങ്കിലും ഒരു പ്ലാന്റിൽ, അതായത് നിങ്ങൾ ജെന്യൂൻ കസ്റ്റമറാണ്, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് താല്പര്യമുണ്ട്, നിങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്ലാന്റ് ഇറക്ട് ചെയ്തെടുത്ത് അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ പറഞ്ഞുവിടും. നിങ്ങൾക്ക് ഈ പ്രൊഡക്ഷനൊക്കെ കൃത്യമായിട്ട് കാണാം. അതായത് എത്ര മണിക്കൂർ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു, എത്ര കാര്യം പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹം പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഈ മെഷീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 15 ലക്ഷം മുതൽ മുകളിലോട്ട് നമുക്ക് ഈ മെഷീൻ ഇറക്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളുടെ കപ്പാസിറ്റി അനുസരിച്ചും നമുക്ക് വേണ്ട ടണ്ണേജ് അനുസരിച്ചും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബിസിനസ് അനുസരിച്ചും ഇരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ബൈബാക്ക് സിസ്റ്റം പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. കാരണം അതിനകത്ത് നമുക്ക് വലിയ ടെൻഷൻ ഒന്നും ഇല്ല എന്നുള്ളത്
ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും നന്മയുടെ ഒരു സന്ദേശം ഈ വീഡിയോയ്ക്കകത്തുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അത് പ്രചരിപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ളവരിലോട്ട് ഇത് പകർന്നു കൊടുക്കുക, ഷെയർ ചെയ്യണം. അതുകൂടാതെ തന്നെ മറ്റുള്ളവരോട് പറയാൻ കഴിയുന്നെങ്കിൽ പറയണം. ആ ആവശ്യമുള്ളവരെ അദ്ദേഹത്തിന്റെ അടുത്തോട് പറഞ്ഞു വിടാൻ പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞു വിടുക. ചെല്ലുക, കാണുക, സംസാരിക്കുക. അതിനുശേഷം നല്ല രീതിയിൽ ചിന്തിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കുക. എന്തുകൊണ്ടും നല്ലൊരു വീഡിയോ തന്നെയാണ്. എനിക്ക് സന്തോഷമുണ്ട് ഈ വീഡിയോ ചെയ്യുന്നതിൽ. അതുപോലെ തന്നെ ഇത് കാണുന്ന നിങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഒക്കെ കിട്ടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കിട്ടിയെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിന് ശേഷം അതിന് മറുപടി തരുന്നതാണ്. അതുകൂടാതെ തന്നെ എന്റെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ അമർത്തിക്കാൻ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.